ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിന് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് വേണ്ടി ഒരു ചീഞ്ചട്ടിയിൽ ശകല എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 5 മുളക് ഇട്ടിട്ടുണ്ട്. മുഴുവൻ വറ്റൽ മുളകാണ്. അതിനെ വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി നിങ്ങൾക്ക് കൂടുതൽ ഇട്ടാൽ മതി. ഞാൻ 5 എണ്ണമാണ് ഇട്ടിട്ടുള്ളത്. ഇതിനെ ഇനി ഒന്ന് വറുത്ത് കോരാം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് 2 സവാള, ഇത് ചെറിയ സവാളയാണ്, അതിനെ വശക്കിയെടുക്കാം. നല്ലതുപോലെ അങ്ങ് ചുവന്ന് വശക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വശക്കിയെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം കൂടി ഒന്ന് ഉപ്പ് അതിൽ പിടിക്കാൻ കണക്കാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനെ ഇനി ഒന്നങ്ങ് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇത് അയണ്ട് ചീനച്ചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അതിലിരുന്ന് തന്നെ കുറച്ചുകൂടി വേവും. ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വള്ളിപ്പയറാണ് ശകലം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വശക്കി എടുക്കണം. ഇവിടെ നല്ല ഇടിയും മിന്നലുമാണ് നടക്കുന്നത്, അതാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. പയർ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള മുളകാണ്, അതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. പയറിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ടുണ്ട്. അതേ ഇതിൽ തന്നെ നമ്മൾ വശക്കിയെടുത്ത സവാളയും കൂടി ഒന്ന്, വെള്ളം ചേർക്കാൻ പാടില്ല, അതിനെയും കൂടി ഒന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി അടപ്പെടുത്ത് നോക്കാം. ഇത് പയർ വേവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള കൂട്ടും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നേരം നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കണം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.